നമ്മളിപ്പം അരുവിക്കുഴി വാട്ടർഫോൾസിലാണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഇൻചാർജാണ് വേണമെങ്കിൽ രതീഷ് ഇതിനെപ്പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തരും. നിങ്ങളെപ്പം വരണം, ഏത് സമയത്ത് വരണം, എല്ലാ സമയത്തും ഇവിടെ ഈ വാട്ടർഫോൾ ഇല്ല. സോ അങ്ങനത്തെ കാര്യങ്ങൾ രതീഷ് പറഞ്ഞു തരും. രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ്. മഴയോടനുബന്ധിച്ചുള്ളതാണ്. മൺസൂൺ ടൂറിസമാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. ഓക്കെ, മൺസൂണാണ്. സോ കേരളത്തിലായതുകൊണ്ട് നമുക്ക് ജൂൺ ജൂലൈ ആയിരിക്കും ബെസ്റ്റ് സമയം വിസിറ്റ് ചെയ്യാൻ വേണ്ടി. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ പൊതുവെ വെള്ളം കുറവാണ്. മാർച്ച് 2 മാസം വെള്ളം കുറവ് വരുന്നുള്ളൂ. ബാക്കി എല്ലാ മാസം ആവറേജ് വെള്ളമുണ്ട്. എങ്കിലും ആ സമയത്തും ആളുകൾ ധാരാളം വരുന്നുണ്ട് ഇവിടെ. 9 മണി മുതൽ 6 മണി വരെയാണ് നിങ്ങൾക്ക് പാസ് ഇവിടുന്ന് ലഭിക്കുന്നത്. പാസ് ഇല്ലാതെ നിങ്ങൾ ഇവിടെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് പോകാമെന്ന് വിചാരിക്കും, പോകാൻ പറ്റത്തില്ല. ഇവിടെ ഇത് ക്ലോസ്ഡാണ്. സോ പാസ് ഇല്ലാതെ നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റത്തില്ല. ഒരു പാസിന് എത്രയാണ്? ഒരു പാസിന് 10 രൂപ. കുട്ടികൾക്കോ? കുട്ടികൾക്കില്ല. 5 വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക് പാസ്സുണ്ട്. 5 താഴെയുള്ള കുട്ടികൾക്ക് പാസ്സില്ല. ഓക്കെ, കുട്ടികൾക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്നുള്ള വ്യൂ കാണാം. ഇവിടുന്ന് വാക്ക് വേഡാണ് താഴോട്ട് പോകുന്നത്. ഈ കൗണ്ടറിൻ്റെ അകത്തൂടെയാണ്. 101 സ്റ്റെപ്പുകളാണ് അതിനുള്ളത്. 101 സ്റ്റെപ്പുകൾ ഇറങ്ങി നമ്മൾ താഴെ വളരെ മനോഹരമായിട്ടുള്ളൊരു വാട്ടർഫോളാണ്. എല്ലാവരും വരണം. കോട്ടയത്തിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് കോട്ടയംകാർക്കാണെങ്കിൽ പെട്ടെന്ന് വരാം. കൊമരമൊക്കെ സന്ദർശിക്കുന്നവർക്ക് ഇവിടെ വന്നാൽ വളരെ മനോഹരമായിരിക്കും. ഈവനിങ് നിങ്ങൾക്കിവിടെ ചിലവിടാം. വെൽക്കം ടു മൈ ന്യൂ ബ്ലോഗ്. നമ്മുടെ കോട്ടയത്തിൽ നിന്നൊരു 20 കിലോമീറ്റർ അകലെയാണ്. എൻ്റെ മോളാണ്. ഒരു 20 കിലോമീറ്റർ അകലെ കോട്ടയത്തിൽ നിന്ന് ചെറിയൊരു വെള്ളച്ചാട്ടം. വളരെ മനോഹരമായിട്ട് ഫാമിലിയായിട്ടൊക്കെ വന്നാൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പ്രോപ്പർട്ടി മെയിൻറ്റെയിൻ ആണ്. ഒരു പാസ്സൊക്കെ ഉണ്ട്, 10 രൂപ ഒരു ആൾക്ക്. ശരിക്കും ഒരു കിടിലൻ സ്ഥലമാണ്. നിങ്ങൾക്ക് ഒരു 4 മണിയൊക്കെ വന്ന് ചിലവഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സ്ഥലം. ഞാൻ അതിൻ്റെ വിഷ്വൽസൊക്കെ കാണിക്കാം. ഹായ് പറഞ്ഞു.
സ്ഥലം ഉഗ്രൻ സ്ഥലമല്ലേ. വെള്ളച്ചാട്ടം അങ്ങേറ്റത്ത് ഗ്ലാസ് ടവറുണ്ട്. ഇടയ്ക്കൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ വന്നാൽ ഫാമിലിയായിട്ട് വന്നാൽ ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മയ്ക്ക് പോകണ്ടേ? വേണ്ട. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയ്ക്ക് വീട്ടിൽ പോകണ്ട? വാ, നീ പെട്ടെന്ന് വാ. വീട്ടിൽ ഉച്ചയ്ക്കൊന്ന് വാ. ഒന്നുകൂടെ പോയിട്ട് വാ. അമ്മയ്ക്ക് ഇവിടുന്ന് പോവേ വേണമെന്ന് പറഞ്ഞില്ല. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് വർഷം ഭയങ്കര പോകാം. ചെറുതിനെ കൂടി ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഓക്കെ, പോകാം. ചേച്ചി ഇപ്പോൾ വരും. നമ്മുടെ കോട്ടയം കുമരകമൊക്കെ കാണാൻ വരുന്നവർക്ക് രാവിലെ കുമരകം പോയിട്ട് ഉച്ച കഴിഞ്ഞൊരു 1 മണിക്കൂർ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്താൽ നല്ലതായിരിക്കും. കുമരകത്തിൽ നിന്ന് കോട്ടയം വരിക. കോട്ടയത്തിൽ നിന്ന് മണർകാടിൽ നിന്ന് ഒറവയ്ക്കൽ റൂട്ടിലാണ്. കോട്ടയത്തിൽ നിന്ന് 20 കിലോമീറ്ററേ ഉള്ളൂ. പെട്ടെന്ന് ഇവിടെ എത്തിച്ചേരാം. കൊച്ചു കരച്ചില്ല. കൊച്ചാകെ അലമ്പ. വീട്ടിൽ പോകാറായെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് അരീക്കുഴി വാട്ടർഫോളിൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾ ഫാമിലിയായിട്ട് വന്ന് എൻജോയ് ചെയ്യുക. ഫാമിലിയായിട്ട് വരുമ്പം ഈ പുറത്തെ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗം അത്ര സേഫല്ല പിള്ളേരെ കൊണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നോട്ടുള്ള ഭാഗത്തൊക്കെ കുട്ടികളെയും കൊണ്ടൊക്കെ ഉണ്ടോ, അവിടെയൊക്കെ ഫാമിലിയായിട്ട് അവിടെ എൻജോയ് ചെയ്യാവുന്ന സ്ഥലങ്ങളാണ്, സേഫാണ്. ഇവിടെ ഇങ്ങോട്ട് ബാച്ചിലേഴ്സിനായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഫാമിലിയായിട്ട് കുട്ടികളെയും കൊണ്ട് ഇവിടെ ഇറങ്ങാൻ അത്ര സേഫല്ല. ഇപ്പോൾ വെള്ളം കുറവുണ്ട്. കറക്റ്റ് മൺസൂണാണ് ഏറ്റവും നല്ല ക്ലൈമറ്റ് ഇവിടുത്തെ. ജൂൺ ജൂലൈ മാസങ്ങളിൽ മഴ മാറി നിൽക്കുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാം. അപ്പോൾ ഈ കിടക്കൻ സ്ഥലം ഷെയർ ചെയ്യുക. ഓക്കെ, ബൈ. കൊച്ചു നല്ല ബഹള. ഓക്കെ, ബൈ.